السلام عليكم ورحمة الله وبركاته. കടം വീട്ടുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അത് കടം ഇല്ലാത്ത ആളുകൾ വീട്ടുന്നതായിട്ട് സ്വപ്നം കണ്ടാലും കടം ഉള്ളവർ വീട്ടുന്നതായിട്ട് സ്വപ്നം കണ്ടാലും വ്യാഖ്യാനം മഹാന്മാരുടേതൊന്നാണ്. നമ്മൾ അനുമാനത്തിൻ്റെ മേലിൽ വ്യാഖ്യാനം കാണുമ്പോൾ കടം ഒരുപാടുള്ള ആൾ കടം വീട്ടുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അൽഹംദുലില്ലാ അവൻ്റെ കടങ്ങളൊക്കെ വീടിക്കിട്ടും എന്നായിരിക്കും അതിൻ്റെ അനുമാന വ്യാഖ്യാനം. കാരണം അതിൽ അങ്ങനെ തന്നെ വരൂ, കടം ഉള്ള ഒരുപാട് കടം കൊണ്ട് വലഞ്ഞാണ് അയാൾ രാത്രി കടം തുടങ്ങിയപ്പം അയാൾ എല്ലാവർക്കും കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് റാഹത്താകുന്ന ഒരു സ്വപ്നം കണ്ടാൽ അൽഹംദുലില്ലാ താമസം വീന നമുക്കിതൊക്കെ വീട്ടാനുള്ള ഒരു മാർഗം കടന്നു വരും എന്നായിരിക്കും അനുമാനത്തിൻ്റെ വ്യാഖ്യാനം വരിക. എന്നാൽ മഹാരഥന്മാരായ ഉലമാ ഇതിനെപ്പറ്റി എന്തു പറഞ്ഞു എന്നതല്ലേ നോക്കേണ്ടത്. സ്വപ്ന വ്യാഖ്യാനത്തിൽ ശുരുതിപ്പെട്ട മഹാനും അതുപോലെ തന്നെ അറിയപ്പെട്ട മഹാനുമായ അഷേഖ് ഗനിയുൽ നാബൽസി റഹിമഹുല്ല, അബ്ദുൽ ഗനിയുൽ നാബൽസി റഹിമഹുല്ല, അവിടുത്തെ തഖ്ദീറുൽ അനാം ഫി തഅബീറുൽ മനാം എന്ന് പറയുന്ന ഒരുപാട് പേജുകളുള്ള സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ മഹത്തായ ഗ്രന്ഥം, അതിൻ്റെ 288-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട് ഖളാ ഉദ്ദൈനി ഫിൽ മനാമി, ഉറക്കിൽ കടം വീട്ടുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, അതാ ഇൻ അറാ അന്നഹു അദാ ഹഖൻ ഔ ഖളാ ദൈനൻ, ഒരാൾ കൊടുത്തു വീട്ടുന്നതായിട്ട് അവൻ കൊടുത്തു വിട്ടിൻ്റെ ഹക്ക് എന്തൊക്കെ അതൊക്കെ, അതുപോലെ തന്നെ ഖളാ ദൈനൻ കടങ്ങളൊക്കെ വീട്ടുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അണ്ടോ ഫ ഇന്നഹു യസ്ലു റഹ്മ ഔ യുത്ഇമു മിസ്കീന, അവനക്ക് ഒരുപാട് നന്മകൾ കയറി വരും, അല്ലെങ്കിൽ ഔ യുത്ഇമു മിസ്കീന പാവങ്ങൾക്ക് അവൻ ഭക്ഷണം കൊടുക്കുമെന്നൊക്കെ അതിൻ്റെ വ്യാഖ്യാനം. അവൻ്റെ കടം വീട്ടും എന്നതിലേക്ക് യാതൊരു വ്യാഖ്യാനം വരുന്നില്ല. പിന്നെയും വേറെയും പറയുന്നുണ്ട്, ദുനിയാവിൽ അവൻ്റെ മേലിൽ വലിയ ഭാരിച്ചൊരു കാര്യം, വളരെ പ്രയാസപ്പെട്ടൊരു കാര്യം, അത് എളുപ്പമായി കിട്ടുക, ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെയാണ് പറയുന്നത്. ഒന്നാം നമ്പർ വ്യാഖ്യാനം പറയുന്ന ഒക്കെ എന്താണ്, അവർക്ക് നല്ലത് കൈവരിക്കും, നല്ലത് കിട്ടും എന്നൊക്കെയാണ്. കടം വീട്ടാൻ കഴിയും എന്ന രൂപത്തിലുള്ള വ്യാഖ്യാനം അവിടെ പറയുന്നില്ല, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നല്ലത് തന്നെയാണ് വ്യാഖ്യാനം, നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മുടെ അനുമാനത്തിൻ്റെ മേലിൽ മനക്കോട്ട കെട്ടുന്ന ആ വ്യാഖ്യാനം അല്ല എന്നർത്ഥം കേട്ടോ.